ഹായ് ഗായ്സ്, വെൽക്കം ടു മൈ ലോകം. ഇന്ന് നമുക്ക് കർണാടക സ്റ്റൈൽ വെജിറ്റബിൾ കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് കുറച്ച് വെജിറ്റബിൾസാണ് വേണ്ടത്. ഒന്ന് കോളിഫ്ലവർ വേണം, ക്യാരറ്റ് വേണം, പിന്നെ കുറച്ച് പച്ചമുളക്, 4 പച്ചമുളകാണ് ഞാൻ എടുത്തുള്ളത്. പിന്നെ ഗ്രീൻ പീസ്, ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഗ്രീൻ പീസ് കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഫ്രോസൺ ചെയ്ത ഗ്രീൻ പീസ് കിട്ടും അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഉണങ്ങിയിട്ടുള്ള ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച് അതും യൂസ് ചെയ്യാം. ഇത് ഇങ്ങനെ ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് കിട്ടി. പിന്നെ ഒരു ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. സീസൺ ആകുമ്പോൾ ഇങ്ങനത്തെ ഗ്രീൻ പീസ് ഇവിടെ കിട്ടും. അതാണ് ഞാൻ യൂസ് ചെയ്തത്. അതൊരു 1/2 കപ്പാണ് ഞാൻ യൂസ് ചെയ്തത്. ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ട് കോളിഫ്ലവർ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, ഉരുളക്കിഴങ്ങ് മുഴുവൻ എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തത്, കോളിഫ്ലവറിൻ്റെ പകുതി എടുത്ത് കുറച്ച് വലുതായിട്ട് ഇങ്ങനെ മുറിച്ച് വിടുക. ചെറുതാക്കരുത്, അധികം ചെറുതാക്കരുത്. പിന്നെ ഇത് 1/2 കപ്പ് ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്ത് വെച്ചതാണെങ്കിൽ അതായാലും മതി. 2 പച്ചമുളക് കീറിയതുമാണ് ഇതിലിട്ട് കൊടുത്തത്. ഇതിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒന്ന് തിളപ്പിച്ചാൽ മതി. അത്ര വേവുള്ള സാധനങ്ങളൊന്നുമല്ല. ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ കിടന്ന് വെന്തോളും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിക്കുക. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് അരച്ചെടുക്കാനുള്ള മസാല അരയ്ക്കാം. ഇതിന് വേണ്ടത് 1 കപ്പ് തേങ്ങയാണ് ഈ എടുത്തത് ഞാൻ. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂണ് കുരുമുളകാണ്. 1/2 ടീസ്പൂണോ 1/2 ടീസ്പൂണോ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. 2 കഷ്ണം പട്ട. പിന്നെ വേണ്ടത് ഗ്രാമ്പുമാണ്, 4-5 ഗ്രാമ്പു ഇടാം. പിന്നെ വേണ്ടത് ഏലക്കാണ്, 3 ഏലക്ക. ഇതും കൂടെ ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം ഈ തേങ്ങ. പിന്നെ വേണ്ടത് നമുക്ക് ഇത് ഒന്ന് ഇടയ്ക്ക് വെജിറ്റബിൾസിനൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ട് ഉടയണ്ട, ഒന്ന് വെന്താൽ മതി. അപ്പം ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് 1 പാനിൽ 1 ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് അതിലേക്ക് 1 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി എത്ര വലുതല്ലെങ്കിൽ 2 എണ്ണം എടുക്കണം കേട്ടോ. മീഡിയം സൈസ് ആണെങ്കിൽ, ഇത് വലിയ ഉള്ളിയാണ്, 1 എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് വഴറ്റുക. വഴറ്റിയിട്ട് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അതിലേക്ക് 1 കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് എന്നിട്ട് വഴന്ന് കഴിഞ്ഞിട്ട് ട്രാൻസ്പെറൻ്റ് കളറായാൽ മതി. എന്നിട്ട് ഇത് ചൂട് തണഞ്ഞിട്ട് ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി എടുക്കുക. അത് ചൂട് തണഞ്ഞിട്ട് അരച്ചാൽ മതി കേട്ടോ. തേങ്ങൻ്റെ കൂടെ അരക്കരുത്, ഇത് സെപ്പറേറ്റ് ആയിട്ട് അരക്കണം. ഇതിപ്പോൾ വെജിറ്റബിൾസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കാം. ഇത് തേങ്ങൻ്റെ മിക്സാണ് കേട്ടോ. ഇത് തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് അതേപോലെ തന്നെ ഉള്ളി അരച്ചതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ചെറിയ ജാറിൽ അരച്ചാൽ മതി. എന്നാൽ വേഗം നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് കിട്ടും. അധികം വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർക്കുക, അരയാൻ മാത്രം ആവശ്യത്തിന്. ഇതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് തിളപ്പിക്കുക. അത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതിന് ചപ്പാത്തിൻ്റെ കൂടെ വളരെ അടിപൊളിയായിരിക്കും. വെള്ളപ്പത്തിൻ്റെ കൂടെ ആയാലും നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും. ഇവിടെ കല്യാണ വീട്ടിലൊക്കെ വിളമ്പുന്ന ഒരു കുറുമയാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ മല്ലിയിൽ ചോപ്പ് ചെയ്തത് ഇതിൻ്റെ മുകളിലിട്ടിട്ട് വിളമ്പാവുന്നതാണ് കേട്ടോ. അപ്പം വളരെ ഈസി ആയിട്ടുള്ള കുറുമ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ ദ വാച്ച്. ഓക്കെ, ബൈ.